അസ്സലാമു അലൈക്കും. എന്തല്ല, നമുക്കൊരു വെറൈറ്റി 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ. അതിനായി 1 കപ്പ് അരിപ്പൊടിയിലേക്ക് ചെറുതായിരുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് കറിവേപ്പില, 2 മുട്ട, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ മിക്സാക്കി എടുക്കുക. ശേഷം ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത ബദാമും കൂടി ഇതിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഉണ്ണിയപ്പ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോരോ കുഴിയിൽ മാവൊഴിച്ച് നമുക്ക് ഒരു സൈഡ് മൊരിഞ്ഞ് വന്നതിന് ശേഷം പപ്പടം കുത്തി നമുക്ക് യൂസ് ചെയ്ത് തിരിച്ച് കൊടുക്കാം. പപ്പടം കുത്തി തന്നെ വേണമെന്നില്ല, ഒരു സ്പൂണോ തവിയോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ ആ സൈഡും കുക്കായതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഒരു അടിപൊളി ഈസി ഈവനിങ് സ്നാക്ക് റെഡി. നമുക്കിത് വെറുതെയും കഴിക്കാം, ബട്ട് ചിക്കൻ ഗ്രേവിയുടെ കഴിക്കുമ്പോൾ അടിപൊളി.